ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിൽ അടിപൊളിയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വീട് ഇച്ചിരി മുകളിലോട്ടായതുകൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയിൽ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ മഴയൊക്കെ പ്രമാണിച്ച് നമ്മൾ ബീഫും നല്ല ചക്കയും ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ബീഫിൻ്റെ റെസിപ്പി, മമ്മീൻ്റെ ബീഫിൻ്റെ റെസിപ്പി ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ബീഫിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ബീഫ് കറി ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അതെ. അപ്പം നമുക്ക് ബീഫും ചക്കയും ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം ഒരു 3-4 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയുള്ള ബീഫാണ്. നമുക്കിനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് 2 to 3 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ ചെറിയുള്ളി ഉണ്ട്. ചെറിയുള്ളി നമ്മളുടെ ആവശ്യത്തിന് എടുക്കാം. നമ്മളൊരു 30ഓളം ചെറിയുള്ളികൾ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി എത്രത്തോളം ഇടുന്നു അത്രത്തോളം ബീഫിൻ്റെ ടേസ്റ്റും കൂടുമല്ലോ. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരു ഫുള്ള് ഇഞ്ചി എടുത്തു, അതേപോലെ ഒരു ഫുള്ള് വെളുത്തുള്ളി എടുത്തിരിക്കുകയാണ്. പിന്നെ ഈ കറുപ്പ് കാണുന്നത് നമ്മളുടെ കുടംപുളിയല്ല, സാധാരണ പുളിയാണ്. ഈ പുളീൻ്റെ കഷ്ണവും നമ്മൾ ബീഫിലിട്ടിട്ട് വേവിക്കേണ്ടതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് എല്ലാ മസാലകളുമാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ ഇടുമ്പോൾ എത്രയാണെന്ന് പറയാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്തും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇന്ന് ഈ ഉരുളിയിലാണ് നമ്മൾ ബീഫ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളി നല്ല ചൂടായി ഇരിക്കുവാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. എണ്ണ ഒഴിച്ചു. ഇത് എത്ര എണ്ണ ഒഴിക്കുന്നുണ്ടോ? അതൊക്കെ മൂക്കാൻ ഒരു കുറച്ച് എണ്ണ മൂക്കാൻ വേണ്ടിയുള്ള എണ്ണ ഒഴിക്കുക. തേങ്ങാക്കൊത്തിട്ട് തേങ്ങാക്കൊത്ത് നന്നായി മൂക്കണോ അമ്മി? ഒരുവിധം ഒരു ചുമക്കണം, നല്ല ഇറച്ചിക്കൊരു ടേസ്റ്റ് വരും. ഈ എണ്ണയിൽ തന്നെ നമ്മൾ ബാക്കി എല്ലാം ഇട്ടിട്ട് മൂപ്പിക്കാൻ പോകുന്നത് അല്ലേ? നമ്മളതിനകത്ത് കരിവേപ്പിൻ്റെ ഇല ഇടും. മിച്ചം വിട്ട കരിവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി. നല്ല മണം വരുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിൻ്റെ ഇല വെളുത്തുള്ളി ചെറുതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൊന്നും വേണ്ട അല്ലേ? അരിഞ്ഞിട്ടാൽ മതി. ചതച്ചിട്ടാലും കുഴപ്പമില്ല. ചതച്ചിട്ടാൽ വേറെ ടേസ്റ്റ്, അരിഞ്ഞിട്ടാൽ വേറെ ടേസ്റ്റ്. അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ കണ്ടത്. ഉള്ളി അതിനകത്ത് ഇടും. ഇതിപ്പോൾ നമ്മൾ ചെറിയുള്ളിയും വെല്ലുള്ളിയും എല്ലാം അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. വാടി കിട്ടാനും ടേസ്റ്റ് ഇടുക. ഇപ്പോൾ കവറിൻ്റെ ആവശ്യത്തിന് കേട്ടോ. ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണമെന്ന് തോന്നുന്നു, ചിലർക്ക് ഉപ്പ് കുറവ് വേണമെന്ന് തോന്നുന്നു. കവറിയുടെ ആവശ്യത്തിന്. ഇത് പണ്ട് മുതലേ ഞാൻ കേൾക്കാറുള്ളത്, അതായത് ഉള്ളിയൊക്കെ വാടാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടുന്നുള്ളത്. അപ്പം ഇത് വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ നമ്മൾ ഇറച്ചി ഇവിടെ കഴുകി വെച്ചതിന് ഒരു പച്ച വെല്ലുള്ളി അരിഞ്ഞിട്ടുണ്ട്. എണ്ണയല്ലേ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി കൂടുതൽ എണ്ണ വേണ്ട. ഈ ഉള്ളിയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളെ ഇട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ വാടാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ മാത്രമേ നമ്മളത് യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ യൂസ് ചെയ്തതിൻ്റെ നാട്ടിൽ കുറവ് എണ്ണ വേണ്ടവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. അടുപ്പിലായതുകൊണ്ട് തീ എത്രത്തോളം ഉണ്ടോ അതിന് അത്ര എളുപ്പത്തിൽ ഉള്ളി വാടും. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് ഉള്ളിയൊക്കെ നന്നായി വാടി കറിവേപ്പിൻ്റെ ഇലയൊക്കെ വാടി നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ഒരു രീതിയിലായിട്ട് നല്ലൊരു ഫ്ലേവർ വന്നിരിക്കുകയാണ്.
ഇനി നമുക്ക് മസാലകൾ ഏതൊക്കെയാണെന്നും അതെങ്ങനെയാ ചേർക്കുന്നതെന്നും നോക്കാം. 5 ഇതിപ്പോൾ 2 കിലോ ബീഫാണ്. അപ്പോൾ 5-6 സ്പൂണ് മുളക് പൊടി, 3 സ്പൂണ് മല്ലിപ്പൊടി, മസാലപ്പൊടി നമ്മളിവിടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, ഗരം മസാല, പിന്നെ ഇത് മീറ്റ് മസാല, ഈസ്റ്റേൻ്റെ മീറ്റ് മസാലയും മഞ്ഞൾപ്പൊടി. ഒന്ന് മൂക്ക് ഇളക്കി ഒരു മൂക്ക് വരണം. അത് മണമൊക്കെ ഒരു മൂക്കത്തെ പച്ചമണം ഒന്ന് പോകും. ഈ ഗരം മസാല പൊടി നമ്മള് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുണ്ട്. മൂക്കൊരു പച്ചമണമൊക്കെ പോയി ഒരു നല്ലൊരു കളറായി. ഇവിടെ കഴുകി വെച്ചിരിക്കുന്ന ബീഫും ഉള്ളി എല്ലാം കൂടെ അതിനകത്ത് ഇളക്കി നല്ലോണം ഇളക്കണം. ഈ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാക്കാം. അതിൻ്റെ ആ ഒരു ഫ്ലേവർ വേറെ തന്നെ ആയിരിക്കും. പിന്നെ മീറ്റ് മസാല 2 സ്പൂൺ ചേർക്കുന്നു. മീറ്റ് മസാല നമ്മൾ 2 സ്പൂൺ ഇട്ടേണ്ട ചേർത്തിട്ടാണ് നന്നായി ഇളക്കി എല്ലായിടവും പരത്തി വെക്കണം. ഇതിലോട്ട് ഇനി വെള്ളം ഒഴിക്കാനേ വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അടുപ്പത്താകുമ്പോൾ വെള്ളം വീണ്ടും വേണം. ഇതിങ്ങനെ എല്ലാവരും പരത്തി സ്ലോ കുക്കിംഗ് എന്നുള്ള പ്രോസസ്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്റ്റൗവിലാണെങ്കിൽ തീ കുറച്ചിടുക, അല്ലെങ്കിൽ പിന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. എല്ലാവർക്കും അരച്ച് ഇങ്ങനെ പരത്തി ഇനി നമ്മൾ സ്റ്റൗവിലാണെന്ന് വെക്കുന്നതെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടി ഉണ്ട്. അതായത് കുക്കറിൽ ഒരു വിസിൽ വരുത്തുക, എന്നിട്ട് ഇതേമാതിരി ഉള്ളിയൊക്കെ വാട്ടി നമ്മൾ ബീഫ് അതിലോട്ട് ഇട്ട് നന്നായി വാട്ടിയെടുക്കുക. കുറച്ച് ഉപ്പ് അങ്ങനെ പാകത്തിൽ നോക്കിയിട്ടില്ല. അവസാനം കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. നല്ലോണം കരിവേപ്പില ഇട്ടിട്ട് തട്ടി ഇങ്ങനെ വെച്ച് വെള്ളമൊന്നും ചേർക്കണ്ട. പാത്രം വെച്ചാൽ അടച്ച് വെച്ചാൽ ബീഫ് റെഡിയാവും. അങ്ങനെ ഇത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി റെഡി ആകുമ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഒന്ന് താന്നു ഇറച്ചി ഇരുന്നാലും പൊങ്ങി ഇത് ഇറച്ചി തന്നെ വെള്ളമൊന്നും ചേർത്തില്ല, തന്നെ വെള്ളം എല്ലാം വന്ന് ഇറച്ചി ഒന്ന് നല്ലൊരു പരുവായി വരുന്നുണ്ട് കേട്ടോ. താന്നിട്ട് വേവാനായി. ഇനി അതിൻ്റെ കുറച്ച് കരിവേപ്പിൻ്റെ എത്ര ഇടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടിക്കൊണ്ട് വരും. നമ്മൾ ഉണ്ടാക്കുന്ന കരിവേപ്പിൻ്റെ മേടിക്കുന്നതിൻ്റെ അത്ര കുറച്ച് പാത്രം ഇട്ടാൽ മതി. നല്ല മണമൊക്കെ വരും. ഇനി അത് ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നാൽ ഇറച്ചി റെഡി ചെയ്യും. നല്ല മണം വരുന്നുണ്ട്. ഇത് ഇപ്പൊ തന്നെ കളറ് നിങ്ങൾക്ക് കാണാൻ നല്ലതാണ്. മൂടി വെച്ച് നമ്മള് ബീഫിൽ യാതൊരു വെള്ളവും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കാണാം എത്രത്തോളം വെള്ളം അതിൽ ഉണ്ടെന്ന്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 5-10 മിനിറ്റ് ഇടവിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം വെള്ളമൊക്കെ ബീഫിൻ്റെ തന്നെ വെള്ളം ഇറങ്ങുന്നതാണ്. അതല്ല, നമ്മൾ പെപ്പറൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. പെപ്പർ തുള്ളി ഇടാറുള്ളൂ. അത് അവസാനം അങ്ങ് ഇട്ടാൽ മതി. അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കാണാം. ഇനി നമ്മൾ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ബീഫിൻ്റെ നെയ്യും എല്ലാം ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ബീഫ് നല്ല അടിപൊളിയായിട്ട് റെഡിയായി. ഇനി ഇതിലോട്ട് കുറച്ചും കൂടി നമുക്ക് കറിവേപ്പിൻ്റെ എല്ലാം ആഡ് ചെയ്യാം. എത്ര നല്ല ഇത് നമ്മൾ കുറച്ച് ഗ്രേവി ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് റോസ്റ്റ് ചെയ്യേണ്ടവർക്ക് ഇതിൽ തന്നെ തുറന്ന് വെച്ച് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ബീഫിൻ്റെ തന്നെ നല്ല നെയ്യൊക്കെ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ നെയ്യിൽ തന്നെ കിടന്ന് ഫ്രൈ ആയിക്കോളും. നമുക്ക് ഗ്രേവി വേണ്ടത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ഇതോടെ സ്റ്റോപ്പ് ചെയ്യാണ്. നാളേക്ക് ബാക്കിയുള്ളത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കും. ചക്ക അങ്ങനെ റെഡി ആയി കഴിഞ്ഞു. അങ്ങനെ ബീഫും കൂടി നന്നായി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെച്ചിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ചക്ക റെഡി എന്നാണ് മമ്മി പറയുന്നത്. അതിൻ്റെ റെസിപ്പിയും കൂടി നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഒരു കുക്കറിനകത്തോട്ട് ചക്ക ഇട്ടു.
ഇത്രയും ചക്കയ്ക്ക് ആവശ്യമുള്ള കുക്കറിലോട്ട് നമ്മ ഓൾറെഡി നല്ല കനം കുറഞ്ഞ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എളുപ്പമുണ്ട് കാര്യം. അരയ്ക്കാത്ത തേങ്ങയിലോട്ട് ഇച്ചിരി ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ച് നന്നായി ഞരടണം എന്ന് തന്നെയല്ലേ പറയുന്നത്. അരച്ച തേങ്ങയാണിത്. അരച്ച തേങ്ങയിൽ എന്തൊക്കെയുള്ള? വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം, കാന്താരി മുളക്, സാധാരണ മുളക് യൂസ് ചെയ്യാം അല്ലേ? പച്ചമുളകും ചെയ്യാം. പിന്നെ മഞ്ഞപ്പൊടി. നല്ല രസമുണ്ട് ഈ കളർ കോമ്പിനേഷൻ. ഒത്തിരി വെള്ളം ഒഴിക്കുക. എത്ര വെള്ളം വേണം? ഇത് നമ്മൾ ചക്ക ചിലപ്പോൾ ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം. പിന്നെ ചക്കയിലോട്ട് ഇത്രയും ഇത്തിരി ഇടും. ഇത്തിരി ഇട്ടാൽ മതിയാ? ഇത്തിരി ആദ്യം ഇടും, പിന്നെ ചക്ക ഇടും, പിന്നെ അരപ്പിടും. ദമ്മ് ചെയ്യണോ? ദമ്മിടുന്ന മാതിരി തന്നെ ചക്ക ഇടും. പിന്നെ ബാക്കിയുള്ള ചക്കയും കൂടി ഇടാൻ പോവാണ്. എളുപ്പപ്പണിയാണ് ചക്ക. 1 മണിക്കൂർ 1 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ട് ചക്ക റെഡി. ചക്ക റെഡിയാവും പെട്ടെന്ന്. അപ്പം ബീഫും ചക്കയും കൂടി റെഡിയായി. പിന്നെ ദമ്മിടുന്ന പോലെ ചക്കയിലോട്ട് ഓരോ ലെയറായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അല്ലാത്ത തേങ്ങയിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിക്കാൻ പോവാണ്. ഏകദേശം 1 ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളം വേണം ഇത്രയും ചക്ക വേവിക്കാൻ. ഏകദേശം 2 കിലോ ചക്കയുണ്ട്. നല്ല കറിവേപ്പില എത്രത്തോളം ഇടുന്നോ അത്രത്തോളം നല്ലത്. നമ്മളെ വീട്ടിൽ കറിവേപ്പിൻ്റെ മരം ഉള്ളതുകൊണ്ട് പപ്പ കറിവേപ്പിൻ്റെ ഇറങ്ങാൻ പപ്പ കറിവേപ്പിൻ്റെ എടുത്തുകൊണ്ട് വരാം. അപ്പം ഇങ്ങനെ വെള്ളമൊന്നും ഇല്ലാതെ നമ്മളുടെ ചക്ക നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു വുഡൻ റോൾ കൊണ്ട് അത് ചപ്പാത്തി പലകയല്ലല്ലോ, ചപ്പാത്തി നമുക്ക് തവീൻ്റെ കണ കൊണ്ടോ അല്ലെങ്കിൽ ചപ്പാത്തി റോൾ ചെയ്യുന്ന സ്റ്റിക്ക് കൊണ്ടോ നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. അങ്ങനെ അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്കൊന്നത് സെർവ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മളുടെ അടിപൊളി ചക്കയും ബീഫും റെഡി. എങ്ങനെയുണ്ട് ബീഫ്? ബീഫ് അടിപൊളിയായിട്ടുണ്ട്. പെപ്പർ ഒന്നുകൂടെ ഇട്ടില്ലെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ പെപ്പർ ഇല്ലാതെ സംഭവം അടിപൊളിയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതാനും. അപ്പോൾ എല്ലാവരും ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. For the new food varieties from Mummy and Chichis. Okay, bye. Bye എന്ന് അങ്ങോട്ട് പറയണേ. ബൈ.